ഈ പ്രാർത്ഥിച്ചാൽ എന്താണ് ഗുണം? നമ്മൾ പറയും മരണശേഷം സ്വർഗത്തിൽ പോകാം, ഭൂമിയിൽ വെച്ച് നമ്മുടെ പാവക്കറ കഴുകിക്കളയാൻ കൊള്ളാം, ഇതൊക്കെ സത്യമാണ്. പക്ഷേ നമ്മുടെ യുവജനങ്ങളോട് ഇതൊന്നും പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. കോളേജ് പഠിക്കുന്നവന് കുറച്ച് കെമിസ്ട്രിയും ഫിസിക്സും പഠിച്ചു കഴിയുമ്പോൾ അവൻ അവനും വലിയ ശാസ്ത്രജ്ഞനാണ്. പിന്നെ ഇതൊന്നും പറഞ്ഞാൽ അവന് പിടികിട്ടുകയില്ല, സ്വർഗത്തിൽ പോകാം പാവക്കറ പോവാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ യുവാക്കന്മാർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട അതിശ്രേഷ്ഠമായ കാര്യം, ഈ പ്രാർത്ഥനയ്ക്ക് ലൗകിക ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള ആ സുലഭമായ കഴിവുണ്ട്. എങ്ങനെയാണ് ഈ മനുഷ്യ ജീവിതത്തിൽ പ്രാർത്ഥന ഗുണം ചെയ്യുന്നത്? പ്രാർത്ഥിക്കുമ്പോൾ ആദ്യമായി മനുഷ്യന് കിട്ടുന്ന ഗുണം അവൻ്റെ ശരീരത്തിന് ആരോഗ്യം കിട്ടുന്നു എന്നുള്ളതാണ്. ശരീരത്തിന് ആരോഗ്യം കിട്ടും. എന്തുകൊണ്ടാണ് ഈ പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ആരോഗ്യം കൂടുതൽ കിട്ടുന്നത്? അതിലേറ്റവും ആദ്യം പ്രാർത്ഥനയുടെ ഭാഗമായി വ്യായാമം ചേർത്ത് വച്ചിരിക്കുകയാണ്. ഹിന്ദുക്കൾ പ്രാർത്ഥിക്കുമ്പോൾ സൂര്യ നമസ്കാരം ചെയ്യും, 32 വ്യായാമം ചേർത്ത് വച്ചിരിക്കുകയാണ്. സൂര്യ നമസ്കാരം കഴിഞ്ഞാൽ ആരോഗ്യം മെച്ചപ്പെടും. മുസ്ലിങ്ങൾ നിസ്കരിക്കും, മുട്ടുകുത്തി നെറ്റുകൊണ്ട് തറയിൽ ഇടിച്ച് ഓരോ തവണ 5 തവണ ഇടിച്ചാണ് അവൻ്റെ പ്രാർത്ഥന. ക്രിസ്ത്യാനിയുടെ പ്രാർത്ഥനയ്ക്കകത്തും വ്യായാമം ചേർത്ത് വച്ചിരിക്കുകയാണ്. നമ്മൾ വലിയ വിസ്തർവാനയ്ക്കല്ലേ അച്ഛനെന്ന് പറയും, നമ്മളെന്ന് പറയും, പിന്നെ നമ്മളെ ഇരുത്തും, പിന്നെ നമ്മളെ എഴുന്നേപ്പിക്കും, പിന്നെ നമ്മളെ മുട്ടുകുത്തിക്കും, പിന്നെ നമ്മളെ എഴുന്നേപ്പിക്കും. അച്ഛൻ നമ്മുടെ അടുത്തോട്ട് വരും, നമ്മളച്ഛൻ്റെ അടുത്തോട്ട് പോകും, പിന്നെ അച്ഛൻ തിരിച്ചു പോകും, നമ്മൾ തിരിച്ചു വരും. കണ്ടിന്യൂസ് എക്സസൈസാണ്. സരസനായ ഒരു കവി പറഞ്ഞു, ക്രിസ്ത്യാനിയുടെ കുർബാന കാണുമ്പോൾ ഉറങ്ങാൻ പറ്റത്തില്ല, ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് ആ എക്സസൈസ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ശാസ്ത്രീയമാണ്. അമ്പനോയമ്പിന് പോകുമ്പം കുമ്പിട്ടാരാധനയാണ്, 50 കുമ്പിടിയിലാണ്. ആ കുമ്പിടുന്നതിന് ഭയങ്കര എഫക്റ്റാണ്. എന്താ എഫക്റ്റ്? നമ്മളിങ്ങനെ ഇരുകാലി മൃഗമായിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഹൃദയം ഈ നെഞ്ചത്തിരിക്കുകയാണ്. ഹൃദയം പമ്പ് ചെയ്യുന്ന രക്തത്തിൽ ഭൂരിപക്ഷവും നമ്മുടെ കാലിലോട്ടും ഉടലിലോട്ടുമാണ് പോകുന്നത്. ഗുരുത്വാകർഷണത്തെ നേരിട്ട് മേപ്പോട്ട് പോകുന്ന രക്തമേ തലച്ചോറ് ചെല്ലത്തുള്ളൂ. നമ്മുടെ തലച്ചോറ് 1350 ഗ്രാമേ ഉള്ളൂ. പക്ഷേ 6 ലിറ്റർ രക്തമുള്ള മനുഷ്യ ശരീരത്തിൽ 1.5 ലിറ്റർ രക്തവും തലച്ചോറാണ് വലിച്ചെടുക്കുന്നത്. നമ്മൾ കുമ്പിടുമ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ഹാർട്ട് മേളിലും തലച്ചോർ താഴെയാവും. അപ്പോൾ ഹാർട്ട് പമ്പ് ചെയ്യുന്ന ഓക്സിജനേറ്റഡ് ബ്ലഡ് നേരെ തലച്ചോറിലോട്ട് പോകും. അപ്പോൾ ദുഃഖവെള്ളിയാഴ്ചക്ക് 50 കുമ്പിടിയിൽ കഴിഞ്ഞ് നമ്മൾ എഴുന്നേറ്റ് വരുമ്പം നമ്മുടെ ബുദ്ധിശക്തി ഭയങ്കര ബുദ്ധിശക്തിയാണ്. ബ്രെയിൻ ഗോട്ട് ദാറ്റ് മച്ച് ഓഫ് ഓക്സിജനേറ്റഡ് ബ്ലഡ്. ലോകത്തിൽ ഭയങ്കര വേദനയുള്ള 2 എണ്ണമുണ്ട്. ഒന്ന് പ്രസവവേദനയാണ്, അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾക്ക് മാത്രമേ, സ്ത്രീകൾക്ക് മാത്രമേ അറിയാം. 2-ാമത്തെ വലിയ വേദന എന്ന് പറഞ്ഞാൽ നടുവേദനയാണ്, ഡിസ്ക് പ്രൊലാപ്സ്. ഭയങ്കര വേദന. ഈ ഡിസ്ക് പ്രൊലാപ്സ് ഉണ്ടാകുന്ന എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യൻ ഈ നട്ടലിന് എക്സസൈസ് കൊടുക്കാതെ ഇങ്ങനെ നിൽക്കും. ഞങ്ങളെ IPSR ആരുടെ മുമ്പിലും കുനിയത്തില്ല, മുഖ്യമന്ത്രിയുടെ മുമ്പിൽ മാത്രം ഒന്ന് കുനിയും, വേറെ ആരുടെ മുമ്പിൽ കുനിയത്തില്ല. നടുവേദന ഉറപ്പ്, സംശയം ഒന്നും. അപ്പോൾ പ്രാർത്ഥനയുടെ ഭാഗമായി കുമ്പിട്ട് ആരാധിക്കുമ്പോൾ നമ്മുടെ നട്ടല് കംപ്ലീറ്റ് റാ ആയിട്ട് അങ്ങ് എക്സ്പാൻഡ് ചെയ്യും. അപ്പോൾ നട്ടലിൻ്റെ കശരക്കൽ ഇടയ്ക്ക് സ്പേസ് വരും, കാർട്ടിലേജ് തേയില്ല, നടുവേദന ഉണ്ടാവില്ല. വേദനാജനകമായ ഡിസ്ക് പ്രൊലാപ്സ് നിന്ന് മനുഷ്യൻ രക്ഷപ്പെടും കുമ്പിട്ട് പ്രാർത്ഥിച്ചാൽ. എക്സസൈസാണ്, വളരെ ശ്രദ്ധാർഹമായിട്ടുള്ള എക്സസൈസ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തീർത്ഥാടന കേന്ദ്രത്തിൽ കൊണ്ടുപോകും. ഉയർന്ന മലയാണ്, ശബരിമല പോയി 5 കിലോമീറ്റർ കയറണം. ഞങ്ങൾ കാശ്മീരിൽ പോയി വൈഷ്ണോദേവിയുടെ അമ്പലത്തിൽ പോകണം. ഞാനല്ലാതെ ഞങ്ങളുടെ ബാച്ചിലുള്ള 12 IPSR ഹിന്ദുക്കളാണ്, അവർ മല കയറാൻ പോവുക. ഞാൻ പറഞ്ഞു, ഞാൻ മല കയറുന്നില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് ഞാനല്ല, സാധാരണ ഞാനൊരു പുസ്തകം കൊണ്ടുപോകും. ഞാൻ അവരോട് ചോദിച്ചു പോയിട്ട് എത്ര മണിക്കുണ്ട്, 12 മണിക്കൂർ 12 മണിക്കൂർ ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ ഇരിക്കും? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനവിടെ വരിക എന്ന് പറഞ്ഞു. ഒരു 1.5 കിലോമീറ്റർ കയറിയപ്പോഴേ മുമ്പേ പോകുന്നവൻ്റെ ഷൂസിൻ്റെ അറ്റം നമ്മുടെ മൂക്കിൻ്റെ ലെവലാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു രക്ഷയില്ല. എൻ്റെ കഷ്ടപ്പാടുണ്ട്. പോലീസുകാരൻ വന്ന്, സാറേ ഒരു കഴുത കൊണ്ടുവരാം, 100 രൂപ കൊടുക്കാമെന്ന് വെച്ചു. നമ്മൾ 100 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു, കഴുത കൊണ്ടുവന്നു. ഞാൻ കഴുത പൊടുത്തിരിക്കുന്നു, ബാക്കിയുള്ളവർ കയറുന്നു. കുറച്ച് കഴിഞ്ഞ് പോലീസുകാരൻ എന്നെ നോക്കി ചിരിക്കുന്നു. ഞാൻ നീന്തന ചിരിക്കുന്നത്, സാറേ അനുഗ്രഹം മുഴുവൻ കഴുതക്കാണ് പോകുന്നത്, സാറിനൊന്നും കിട്ടുന്നില്ല. കാര്യം കയറുന്നവന് മാത്രമേ അനുഗ്രഹമുള്ളൂ, കഴുതയല്ലേ കയറുന്നത്, ഞാൻ ചുമ്മാ ഇരിക്കില്ല കഴുത പറഞ്ഞു. അപ്പോൾ അമ്മ അനുഗ്രഹം മുഴുവൻ കഴുതക്കാന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ സെൻറ്റ് തോമസ് മൗണ്ട് ആയാലും മലയാറ്റൂർ മലയാണേലും ഈ ആരാധനാ കേന്ദ്രങ്ങൾ ഉയർന്ന സ്ഥലത്ത് വെച്ചിരിക്കുന്നത് നമുക്കതിൻ്റെ ഭാഗമായി വ്യായാമം കിട്ടുകയാണ്. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ 2-ാമത് ആരോഗ്യം പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യ ശരീരത്തിന് ഒരു ബയോളജിക്കൽ ക്ലോക്കുണ്ട്. ബോഡി 7 തവണയാണ് ഈ ബയോളജിക്കൽ ക്ലോക്കൊക്കെ ടേൺ ചെയ്യുന്നത്. ആ ബയോളജിക്കൽ ക്ലോക്ക് ടേൺ ചെയ്യുന്ന സമയത്താണ് പ്രാർത്ഥന ഫിക്സ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ 7:30 നമസ്കാരം, 9:30 നമസ്കാരം, 12:30 നമസ്കാരം?
നമ്മുടെ സുറിയാനി പിതാക്കന്മാർക്ക് ഇത് ഏഴാക്കിക്കൂടായിരുന്നു, എട്ടാക്കിക്കൂടായിരുന്നു, ഈ അരയുകൊണ്ട് അടക്കി വരുന്നത് എന്തിനാണ്? കാരണം ആ ഏഴരയ്ക്കും ഒമ്പതരയ്ക്കും പന്ത്രണ്ടരയ്ക്കാണ് ബയോളജിക്കൽ ക്ലോക്ക് ടേൺ ചെയ്യുന്നത്. ആ ടേൺ ചെയ്യുന്ന മൊമെൻ്റിലാണ് പ്രാർത്ഥന വിശദീകരിക്കുന്നത്. ആ ടേണിംഗ് മൊമെൻ്റിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ആരോഗ്യം വർദ്ധിക്കുന്നു, ആരോഗ്യം വർദ്ധിക്കുന്നു. മൂന്നാമതേ ആരോഗ്യം വർദ്ധിക്കുന്നതിന് കാരണം നോമ്പാണ്. നോമ്പ്, നമുക്ക് നോമ്പുകൾ, ഇറച്ചി മീനും മുട്ടയും തിന്നാൻ പാടില്ല, നോമ്പാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് സസ്യപൂക്കായിട്ടാണ്. ഏദൻ തോട്ടത്തിൽ ആദാവിനെ വീടും പറഞ്ഞു, ഈ ഏദൻ തോട്ടത്തിലെ വൃക്ഷത്തിൻ്റെ ഫലങ്ങൾ വർത്തിനോളം പറഞ്ഞു. ഇവിടെ കുറേ മൃഗമുണ്ട്, കുന്നതിനോളം പറഞ്ഞാ ഇല്ല. സസ്യപൂക്കളുടെ വയറ് അസിഡിക്കാണ്, മാംസപൂക്കളുടെ വയറ് ആൽക്കലൈനാണ്, മനുഷ്യൻ്റെ വയറ് അസിഡിക്കാണ്. അതിൻ്റെ അർത്ഥം മനുഷ്യൻ സസ്യപൂക്കായിട്ടാണ് ഭൂമിയിൽ ജന്മം തന്നിരിക്കുന്നത്. പെണ്ണാം ശൃംഖലയിൽ മനുഷ്യൻ മുമ്പ് എല്ലാ മൃഗങ്ങളും സസ്യപൂക്കുകളാണ്. ലാസ്റ്റ് പ്രൊഡക്റ്റായ മനുഷ്യൻ സസ്യപൂക്കാവാൻ പറ്റില്ല. അപ്പോൾ ഈ സസ്യപൂക്കായ മനുഷ്യൻ കാട്ടിൽ ജീവിച്ച കാലത്ത് വിശന്ന പരുവത്തിന് വല്ല സംഭവം കൊന്നിട്ടിട്ട് പോയ മൃഗത്തിൻ്റെ ഇറച്ചിയൊക്കെ പറിച്ച് തിന്ന് നമ്മളങ്ങ് മാംസവുക്കായിപ്പോയി. കേരളത്തിലെ ക്രിസ്ത്യാനികൾ ഉദയംപൊരു സുനോദോസ് വരെ സസ്യപൂക്കുകളായിരുന്നു. ഉദയംപൊരു സുനോദോസിന് കാനോനിൽ എഴുതി വെച്ചിട്ടുണ്ട്. പോർച്ചുഗീസുകാരെ ഇറച്ചി മീനും കൊണ്ടുവന്നു തിന്നാൻ, ക്രിസ്ത്യാനികൾ പറഞ്ഞു തിന്നത്തില്ല എന്ന് പറഞ്ഞു, ഞങ്ങൾ സസ്യപൂക്കളാന്ന് പറഞ്ഞു. ഉദയംപൊരു സുനോദോസിൻ്റെ വാതിലും കഥയെല്ലാം അടച്ച് തിന്നിടാന്ന് പറഞ്ഞു, ഇല്ല അടിക്കുമെന്ന്, ചാട്ടാവറുകൊണ്ട് അടിക്കുമെന്ന് പറഞ്ഞു. നാലച്ഛന്മാർ പറഞ്ഞ് എന്നാലും തിന്നത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മേശയുടെ കാലിൽ കെട്ടിയിട്ട് നാലച്ഛന്മാരെ, നമ്മുടെ സുറിയാനി പിതാക്കന്മാരെ, അത് കഴിഞ്ഞ് നമ്മൾ കഴിച്ച് തിന്ന് കഴിഞ്ഞപ്പോൾ അപ്പന്മാർക്ക് മനസ്സിലായി ഉഗ്രൻ സാധനം, ഇനി ഇത് കളയാൻ പാടില്ല. ക്രിസ്ത്യാനിയുടെ വയറ്റോട്ട് വല്ലതും പോകണമെങ്കിൽ ഇറച്ചി മീനില്ല പറ്റുമോ? കഷ്ടിച്ചെന്ന് 500 കൊല്ലം മുമ്പ് വരെ നമ്മളെ സസ്യബുക്കുകളാണ്. ഉദയംപൊരു സുനോദോസ് വരെ പോർച്ചുഗീസ് കാനോന, നമ്മുടെ കയ്യിൽ ഒറിജിനൽ കാനോന കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പം പോർച്ചുഗലിൽ പോർച്ചുഗീസ് ഭാഷ ഇംഗ്ലീഷിലോട്ട് തർജ്ജം ചെയ്തിട്ട് ഗുവ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് കംപ്ലീറ്റ് ആയി. എനിക്ക് കിട്ടിയ പുസ്തകം ജൊർണാദോ എന്ന് പറഞ്ഞ പുസ്തകമാണ്, ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും മാർക്കറ്റിൽ. ജൊർണാദോ വായിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് നമ്മൾ 1599 ഒരു സസ്യബുക്കുകളായി. അപ്പോൾ ഈ സസ്യബുക്കായ മനുഷ്യൻ മാംസം തിന്നാൻ തുടങ്ങിയാൽ ശരീരത്തിൽ ഈ കൊളസ്ട്രോൾ പ്രോസസ്സ് ചെയ്യാൻ കഴിവില്ല. അപ്പോൾ നമുക്ക് ഈ കൊളസ്ട്രോൾ ഡിപ്പോസിറ്റായി ഹാർട്ട് അറ്റാക്കും സെറിബ്രൽ ഹെമറേജും ഒക്കെ ഉണ്ടാവും. മറ്റെല്ലാ മതങ്ങൾക്കും ചില മൃഗങ്ങൾ നിഷിദ്ധമാണ്. ജൈനമതക്കാർക്ക് മുത്തമ്മമാർക്കും ഒന്നും തിന്നാൻ വയ്യ, ഹിന്ദുക്ക് ഗോമാതാവിനെ തിന്നാൻ വയ്യ, മുസ്ലിങ്ങൾക്ക് യഹൂദന്മാർക്കൊന്നും പന്നിയെ തിന്നാൻ വയ്യ. പക്ഷേ ക്രിസ്ത്യാനികൾക്കൊരു ഭാഗ്യമുണ്ടായി. പത്രോസിലിയ വിശന്നങ്ങാണ്ട് കിടന്ന് ഉറങ്ങിയപ്പോൾ ഒരു സ്വപ്നം കണ്ടു, ഒരു ബാസ്ക്കറ്റിൽ ഇങ്ങനെ മൃഗങ്ങളെല്ലാം കൂടെ ഇറങ്ങി വരുന്നു. തിന്നോളി എന്നൊരു കൽപ്പനയും നമ്മളതിനെ വ്യാഖ്യാനിച്ചു. എല്ലാ മൃഗത്തിനെയും തിന്നാൻ ദൈവം അനുവദിച്ചിരിക്കുന്നു. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ പട്ടിയും തിന്നും, പന്നിയും തിന്നും, കോഴിയും തിന്നും, സാവനെയും തിന്നും, കഴുതയും തിന്നും, കുതിരയും തിന്നും, ആനയെ തിന്നും, എന്തിനേയും തിന്നളയും. അപ്പോൾ എല്ലാ മൃഗത്തെയും തിന്നുന്ന ക്രിസ്ത്യാനി ആദ്യം ചാവും ഹാർട്ട് അറ്റാക്കും സെറിബ്രൽ ഹെമറേജും. ഇതിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കണ്ടേ? അതിന് മതങ്ങൾ നോമ്പ് കൊണ്ടുവന്നു. 3 നോയമ്പ് 8 നോയമ്പ് 13 നോയമ്പ് 15 നോയമ്പ് 25 നോയമ്പ് 50 നോയമ്പ് എല്ലാം കൂടെ 105 ദിവസമെങ്കിലും ഇറച്ചി മീനിൽ നിന്ന് മാറ്റി നിർത്തും. അങ്ങനെ നമ്മൾ ശരിക്കും മാറി നിന്നാൽ ഈ എക്സസ് കൊളസ്ട്രോൾ ഡിപ്പോസിറ്റ് ആയത് കുറച്ചങ്ങ് ഉരുകി ഇറങ്ങാം, മനുഷ്യൻ്റെ ആയുസ് നീളും, ആരോഗ്യം കിട്ടും. പ്രാർത്ഥിക്കുമ്പം ആദ്യം കിട്ടുന്നത് ആരോഗ്യം. രണ്ടാമതായി പ്രാർത്ഥിക്കും കിട്ടുന്നതിനെന്നറിയാമോ? നമ്മുടെ ഓർമ്മ ശക്തി വർദ്ധിക്കും. ഹിന്ദുക്കൾ രാവിലെ വിഷ്ണു സഹസ്രനാമം ചൊല്ലുകയാണ്, 1000 പേരങ്ങോട്ട് കണ്ടിന്യൂസ് പറയുകയാണ്. നമ്മൾ പള്ളിയിൽ ചെല്ലും വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട്, അച്ഛനെന്ന് പറയും, നമ്മൾ ഉടനെ തിരിച്ച് പറയും. രണ്ടാം ക്ലാസ് ആകുമ്പോഴേക്കും നമുക്ക് ഈ 1 മണിക്കൂറുള്ള വിശുദ്ധ കുർബാന ബൈ ഹാർട്ടാണ്. ഒരു കുർബാനക്രമം വേണ്ട, ബൈ ഹാർട്ടാണ്. പുസ്തകമില്ലാതെ അച്ഛൻ കുർബാനയിലുള്ള ധൈര്യമുള്ള അച്ഛന്മാർ വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷേ പുസ്തകമില്ലാതെ നമ്മൾ കുർബാന കാണും. കാരണം നമ്മൾ ഈ 1 മണിക്കൂർ മുഴുവൻ തലച്ചോറ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓർമ്മശക്തി വർദ്ധിക്കുന്നു. സന്ധ്യാപ്രാർത്ഥന കൊണ്ടിരുന്ന 65 വരിയുള്ളൊരു ശ്ലോകമാണ്. നിദ്യ പറഞ്ഞിട്ടുണോട് ഞാൻ നിന്നിൻ മുൾക്കാറാകിൽ എന്ന് പറഞ്ഞ ചൊല്ലാണ്. ത്രിത്വം ഏകത്വം ഏകത്വം ഞങ്ങൾ ചൊല്ലാണ്. അപ്പോൾ രണ്ടാം ക്ലാസ് ആകുമ്പോഴേക്ക് ഈ 65 വരി നമുക്ക് ബൈ ഹാർട്ട്. പ്രാർത്ഥനകൾ കാണാതെ പഠിക്കുമ്പോൾ ഓർമ്മശക്തി കൂടും. മൂന്നാമത് നമുക്ക് ബുദ്ധിശക്തി അങ്ങ് വർദ്ധിക്കും. എങ്ങനെയാണ് ഈ പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ ബുദ്ധിശക്തി വർദ്ധിക്കുന്നത്? അത് ശാസ്ത്രജ്ഞന്മാർ ഗവേഷണം നടത്തി. ഫ്രാൻസിലൊരു മനുഷ്യനുണ്ടായിരുന്നു, മത്തായി ശ്ലീഹയുടെ സുവിശേഷമൊക്കെ കാണാതെ പറയാമല്ലോ, റുഡിഗർ ഗാം എന്നായിരുന്നു അയാളുടെ പേര്. പോൾഗാർ സിസ്റ്റേഴ്സ് എന്ന് രണ്ട് സഹോദരിമാരുണ്ടായിരുന്നു. ഇതുപോലെ ഭയങ്കര ഇൻ്റലക്ച്വൽ ബ്രില്ലിയൻസ് കാണിക്കുന്ന ആൾ. അമേരിക്കൻ ശാസ്ത്രജ്ഞർ പറഞ്ഞു, നിങ്ങളുടെ തലച്ചോറൊന്ന് ഗവേഷണം ചെയ്യാൻ സമ്മതിക്കാമോ? അവരൊന്ന് സമ്മതിക്കാമെന്ന് അവരെ മൂന്നിനെ എയർലിഫ്റ്റ് ചെയ്ത് അമേരിക്കയിൽ കൊണ്ടുവന്നു. അവരുടെ തലച്ചോറ് ഇലക്ട്രോഡിൽ ഫിറ്റ് ചെയ്തിട്ട് ശാസ്ത്രജ്ഞന്മാർ നോക്കി. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ തലച്ചോറിന് ഷോർട്ട് ടൈം മെമ്മറി 70% ബ്രെയിനിൻ്റെ,
ലോങ് ടൈം മെമ്മറി 30%. ഈ റുഡിഗർ ഗാമും പോഡ്കാസ്റ്റ് സിസ്റ്റംസ് ചെയ്യുന്നത് അവരുടെ ഇൻ്റലക്ച്വൽ പെർഫോമൻസിന് ആവശ്യമായ സംഭവങ്ങൾ ഷോർട്ട് ടൈം മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത ശേഷം ആവശ്യമുള്ളപ്പോൾ മാത്രം ലോങ് ടൈം മെമ്മറിയിൽ കൊണ്ടുവന്നിട്ട് അത് തിരിച്ചങ്ങോട്ട് കൊടുക്കും പെർഫോമൻസ് കഴിയുമ്പോൾ. പ്രാർത്ഥനകൾ മനുഷ്യൻ സ്റ്റോർ ചെയ്യുന്നത് ഈ മെത്തേഡിലാണ്. ഷോർട്ട് ടൈം മെമ്മറി സ്റ്റോർ ചെയ്യും, ആവശ്യമുള്ളപ്പോൾ ലോങ് ടൈം മെമ്മറി കൊണ്ടുവരും. അപ്പോൾ പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ഈ തലച്ചോറിനകത്ത് ഇൻ്റലക്ച്വൽ ബ്രില്ലിയൻസ് കൂടിക്കൊണ്ട് വരും. ഇൻ്റലക്ച്വൽ ബ്രില്ലിയൻസ്, ഈ തലച്ചോറ് ഇങ്ങനെ പെർഫോം ചെയ്യുന്നത് കാരണം. പ്രാർത്ഥിക്കുന്ന മനുഷ്യന് പ്രാർത്ഥനയുടെ ഭാഗമായി വലിയ ചില ഗുണങ്ങളുണ്ട്. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ്റെ ശരീരം ശാസ്ത്രജ്ഞർ ഗവേഷണം ചെയ്തു. പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം സംഭവിക്കുന്നത് കുടലിനകത്തുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ പ്രൊഡക്ഷൻ പകുതിയായി കുറയും. അപ്പോൾ എന്ത് പറ്റും? ഈ ഹൈഡ്രോക്ലോറിക്കിൻ്റെ പ്രൊഡക്ഷൻ കൂടുമ്പോഴാണ് അൾസർ ഉണ്ടാകുന്നത്. ഹൈഡ്രോക്ലോറിക് പ്രൊഡക്ഷൻ കൂടിക്കഴിഞ്ഞാൽ കുടലിന് ക്യാൻസർ വരും അവസാനം. പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ഈ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ പ്രൊഡക്ഷൻ പകുതിയാവും. അപ്പോൾ ഗ്യാസ് ട്രബിൾ, അൾസർ, ക്യാൻസർ ഇതെല്ലാം ഒഴിവാകും. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ്റെ അഡ്രിനലിൻ്റെ പ്രൊഡക്ഷൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് പകുതിയായി കുറയും. അഡ്രിനലിൻ്റെ പ്രൊഡക്ഷൻ കൂടുമ്പോഴാണ് ബ്ലഡ് പ്രഷർ ഉണ്ടാകുന്നത്. ബ്ലഡ് പ്രഷർ പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ഈ അഡ്രിനാലിൻ നോർമലൈസ് ചെയ്യുന്ന കാരണം ബി പി കൺട്രോൾഡാവും. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ ശരിക്കും മരുന്ന് കഴിച്ചില്ലെങ്കിലും ബി പി കൺട്രോൾഡായിരിക്കും. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ്റെ തലച്ചോറിനകത്ത് ചില സംഭവങ്ങളുണ്ടാവും. മനുഷ്യൻ ഈ സന്തോഷം എന്ന് പറയുന്ന ഡോപ്പാമിൻ എന്ന് പറഞ്ഞ ഒരു എൻഡോപോമോർഫിനാണ്. പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഈ ഡോപ്പാമിൻ്റെ അളവ് ഡബിളാവും. അപ്പോൾ പ്രാർത്ഥന കഴിഞ്ഞിറങ്ങുന്ന മനുഷ്യന് ശാന്തിയും സന്തോഷവും ഉണ്ടാവും. വേറെ ഒന്നും വേണ്ട, പ്രാർത്ഥനയുടെ തലച്ചോറിലുള്ള എഫക്റ്റാണ്. നമുക്ക് ഈ ഭയം എന്ന് പറഞ്ഞ സാധനം, ആങ്സൈറ്റി. ചില കുട്ടികൾക്ക് പരീക്ഷ എന്ന് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ചിലരിങ്ങനെ ബാത്റൂമിൽ കയറും ഇറങ്ങും അങ്ങനെയാണ്. ചിലർക്ക് പിന്നെ പരീക്ഷ തുടങ്ങിയാൽ അവസാനത്തെ പരീക്ഷ കഴിയാതെ ബാത്റൂമിൽ കയറേണ്ട ആവശ്യമേ ഉണ്ടാവില്ല, കോൺസ്റ്റിപ്പേഷനാണ്, ആങ്സൈറ്റിയാണ്. ഇത് സെറോട്ടോണിൻ്റെ കുഴപ്പമാണ്. സെറോട്ടോണിൻ്റെ അളവ് കുറഞ്ഞാൽ നമുക്ക് ആങ്സൈറ്റി ഉണ്ടാവും. പ്രാർത്ഥിക്കുമ്പോൾ തലച്ചോറ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ സെറോട്ടോണിൻ്റെ അളവ് അങ്ങ് ഡബിളാവും. അപ്പോൾ മനുഷ്യന് ആങ്സൈറ്റിയിൽ നിന്ന് മോചനം കിട്ടും, ഭയങ്കരമായിട്ട് മോചനം കിട്ടും. അതാണ് ഇൻ്റലക്ച്വൽ ബ്രില്ലിയൻസ്. പരീക്ഷ എഴുതാൻ ഒരു പേടിയില്ലാതെ പരീക്ഷ എഴുതാൻ പറ്റും. നിങ്ങൾ ഈ റാങ്ക് വാങ്ങുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ടോ? എല്ലാം ഈശ്വരവിശ്വാസമുള്ള കുട്ടികളാണ്. ആരോടാണ് നന്ദി എന്ന് ചോദിച്ചാൽ ദൈവത്തോടാണ് നന്ദി എന്ന് ആദ്യം പറയും. കാരണം പ്രാർത്ഥിക്കുന്ന കുട്ടിക്ക് റാങ്ക് കിട്ടും. നിരീശ്വരവിശ്വാസിക്ക് റാങ്ക് കിട്ടുന്ന കാര്യം വലിയ പ്രയാസമാണ്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ബുദ്ധിശക്തി കൂടും. നാലാമതായി, ഈ പ്രാന്താശുപത്രി പോയി നോക്കിയാലേ, കുതിരവട്ടത്തും നമ്മുടെ വൂളമ്പാറയൊക്കെ പോയി നോക്കിയാൽ അവിടെ കിടക്കുന്നവരിൽ മൂന്നിലോ നാളുകളിൽ അവിടെ പോകുന്നത് ആങ്സൈറ്റി മാഡ്നസ്സാണ്. നാളെ എന്ത് സംഭവിക്കും, മറ്റന്നാളെ സംഭവിക്കുന്നൊരു മനുഷ്യൻ ആങ്സൈറ്റി എടുത്താൽ ഭ്രാന്ത്, ഉറപ്പ്, മാഡ്നസ് ഉറപ്പാണ്. പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ഈ പ്രശ്നമില്ല. കർത്താവ് നമ്മളെ സ്വർഗസ്നായ പിതാവ് പഠിപ്പിക്കാൻ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. നാളത്തപ്പവും 2025 ജാവും തന്നെ തലേദിവസത്തപ്പവും തരണേ തമ്പുരാനേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചാ. ഇന്ന് ഞങ്ങളുടെ അപ്പം തരണേ. ദിവസങ്ങളുടെ പ്രാർത്ഥന അപ്പം കിട്ടിയാൽ മരണം വരെ അപ്പം കിട്ടും. ആങ്സൈറ്റി പാടില്ല. ആകാശത്തിലെ പറവുകൾ നോക്കൂ, വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകൾ ശേഖരിക്കുന്നില്ല. ഇവരെ എല്ലാം ദൈവം കാക്കുന്നുണ്ട്. പിന്നെ വിഡ്ഢിയ മനുഷ്യൻ, നീ എന്തിനാണ് ഈ നാളെ പറ്റി പറയുന്നത്? ക്രിസ്തുമതം ലോകത്തിന് പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠമാണ് വറി ഈസ് സിൻ. വറി ചെയ്യുന്നത് പാവമാണ്. അപ്പോൾ ഈ പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ വറിയിൽ നിന്ന് മോചിതനാവും. അതുകൊണ്ട് ആങ്സൈറ്റി മാഡ്നസ് ഉണ്ടാവില്ല. അഞ്ചാമതായി, ലോകത്തിലുള്ള ഭ്രാന്തിൻ്റെ ഒരു മൂന്നിലൊന്ന് വരുന്നത് മറ്റൊരു കാരണത്താലാണ്. അത് എക്സിസ്റ്റൻഷ്യൽ മാഡ്നസ്സാണ്. മനുഷ്യൻ ആരാണ്, എന്തിന് ഈ ഭൂമിയിൽ ജനിച്ചു, മരണശേഷം എങ്ങോട്ട് പോകും, ഇതിൻ്റെ ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചാലുണ്ടല്ലോ ഭ്രാന്ത്, ഉറപ്പ്. കാരണം 1350 തലച്ചോറ് കൊണ്ട് ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റിയല്ല. പക്ഷേ മതങ്ങൾ ഓരോ കഥ പറയും. മനുഷ്യൻ ആരാണ്, എന്തിനീ ഭൂമി ഒന്ന്, മരണശേഷം എങ്ങോട്ട് പോകുന്നു, എണ്ണത്തിലൊക്കെ വ്യത്യാസമുണ്ട്. ഹിന്ദുക്കൾക്ക് 7 32 നരകവുമുണ്ട്. ക്രിസ്ത്യാനിക്ക് 1 പിന്നൊരു ശുദ്ധീകരണ സ്ഥലമുണ്ടെന്ന് കത്തോലിക്കാ സഭ പറഞ്ഞു. 1661 ഇവിടെ വന്ന ഗ്രിഗോറിയോസ് അബ്ദുൾ ഗലീൽ അന്ത്യോക്കിയയിൽ നിന്ന് വന്ന അദ്ദേഹം പറഞ്ഞ് ബസ്ബുർക്കാൻ എന്നൊരു സാധനം ഇല്ലടാന്ന് പറഞ്ഞു. കത്തോലിക്കർക്ക് വേറൊരു സാധനം ഉണ്ടായിരുന്നു, ലിംബോ എന്നൊരു സാധനം. എന്നാലും ജോൺ ബോളുണ്ടാകും മാപ്പ ഞങ്ങളൊരു കുന്തം ഇല്ലയെന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് പോയി കിട്ടി. അപ്പോൾ 2 ഉള്ള നോക്കാം. മുസ്ലിങ്ങൾക്കാണെങ്കിൽ 1 പക്ഷേ 7 എണ്ണത്തിലൊക്കെ വ്യത്യാസമുണ്ട്. പക്ഷേ അവനവൻ വിശ്വസിക്കുന്ന മതം പറയുന്നത് ശരിയാണെന്ന് ഒരാളങ്ങ് വിശ്വസിച്ചാൽ എക്സിസ്റ്റൻഷ്യൽ മാഡ്നസ് ഉണ്ടാവില്ല, ഒഴിവാക്കിട്ട്.
ആറാമതായി 100 പേര് ആശുപത്രിയിൽ പോകുമ്പം അതിൽ 70 പേരും പോകുന്ന സൈക്കോ സോമാറ്റിക് രോഗങ്ങളാണ്. സൈക്കോ എന്ന് പറഞ്ഞാൽ മനസ്സ്, സോമ എന്ന് പറഞ്ഞാൽ ശരീരം. ആയുർവേദം പറയും ആധിയിൽ നിന്ന് വ്യാധി ഉണ്ടാവും. മനുഷ്യ മനസ്സിൽ ആധി ഉണ്ടായാൽ ശരീരത്തിൽ രോഗമായി പ്രത്യക്ഷപ്പെടും. ഈ സൈക്കോ സോമാറ്റിക് രോഗങ്ങൾക്ക് മോചനം കിട്ടാൻ ഒരു കാര്യം ചെയ്യാൻ പറ്റും, മനസ്സിനെ ശാന്തമാക്കണം. മനസ്സിനെ ശാന്തമാക്കുന്നത് പ്രാർത്ഥനയല്ലാതെ ഒരു മരുന്നില്ല. സൈക്കോ സോമാറ്റിക് രോഗങ്ങളിൽ നിന്നുള്ള മോചനം കിട്ടുകയാണ്. ഏഴാമതായി, പ്രാർത്ഥിക്കൊട്ടുന്ന വലിയൊരു ഗുണമുണ്ട്. മനുഷ്യനൊരു പാപം ചെയ്തുവെന്നും ക്ഷമിക്കപ്പെടില്ല എന്നും തോന്നിപ്പോയെങ്കിൽ അവൻ്റെ ശരീരത്തിൽ തളർവാദ ഉൾപ്പെടെ ഒരു രോഗം വരും. അവൻ്റെ പാപം ക്ഷമിച്ചെന്ന് പറഞ്ഞ് അവനെ വിശ്വസിപ്പിച്ചാലല്ലാതെ അവൻ്റെ തളർവാദം പോകുകയില്ല. ഇതാണ് സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്നത്, ഗിൽറ്റ് ഫീലിംഗ്, പാപഭീതി ശരീരത്തിൽ തളർവാദം ഉൾപ്പെടെ രോഗങ്ങളുണ്ടാക്കും, ഡയബറ്റീസ് ഉൾപ്പെടെ രോഗങ്ങളുണ്ടാക്കും. യേശുക്രിസ്തു ഒരിക്കൽ ചെയ്യുന്നതാണ്, ഒരു തളർവാദിയെ മേൽക്കൂര ഇളക്കി കർത്താവിന് മുമ്പിലോട്ട് ഇറക്കി കൊടുത്തു. കർത്താവിന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി അവൻ്റെ ഗിൽറ്റ് ഫീലിംഗ് ആണ് അവൻ്റെ തളർവാദത്തിൻ്റെ കാരണം. കർത്താവ് പറഞ്ഞു, നിൻ്റെ പാപങ്ങൾ നിന്നോട് മോചിച്ചിരിക്കുന്നു. യഹൂദന്മാരെ വെച്ച് ഇയാൾ അവരുടെ പാപം മോചിക്കാൻ. കർത്താവ് പറഞ്ഞു, ഇവൻ്റെ പാപം മോചിച്ചു എന്ന് പറയുന്നതാണ് എളുപ്പം, ഇവൻ്റെ രോഗം സുഖമായി എന്ന് പറയുന്നതാണ് എളുപ്പം. നീ കിടക്കെടുത്തണം പാപം പറഞ്ഞു, ഞാൻ കിടക്കെടുത്തണം പോയി. പാപഭീതിയുള്ള ഒരു മനുഷ്യൻ്റെ പാപം ക്ഷമിച്ചു എന്ന് തന്നെ വിശ്വസിപ്പിക്കണം. അതിനെ യേശു ക്രിസ്തു 7 കൂദാശ ഉണ്ടാക്കി, 2 കൂദാശ ഉണ്ടാക്കി. ജന്മാബദ്ധങ്ങളെ മോചിപ്പിക്കാൻ മമദിസയും, കർമാബദ്ധങ്ങളെ മോചിപ്പിക്കാൻ വിശുദ്ധ കുംഭസാരവും. തോമസ് യുങ് എന്ന മനഃശാസ്ത്രം പറയുന്നു, ക്രിസ്ത്യാനികളുടെ വിശുദ്ധ കുർബാനയേക്കാൾ ഇത്ര എഫക്റ്റീവായ ഒരു മരുന്ന് ഇതുവരെ ഭൂമിയിൽ കണ്ടെത്തിയിട്ടില്ല. പ്രാർത്ഥനയുടെ ഭാഗം. 8. മനുഷ്യൻ പാപം ചെയ്തു എന്ന് അവന് തോന്നി ക്ഷമിക്കപ്പെടുത്തലാൻ തോന്നിയാൽ അത് പ്രാന്തായി പ്രത്യക്ഷപ്പെടും. ഞാൻ കണ്ണൂർ SP ആയിരിക്കുമ്പം സുമുഖനായ ഒരു ചെറുപ്പക്കാരനോടെ പോകും, പാമ്പ കുട്ടി പാമ്പ കുട്ടി എന്ന് പറഞ്ഞു പോകും. അപ്പോൾ എൻ്റെ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്ന സുമജൻ, ഞാൻ ചോദിച്ചു, എന്താ സുമജൻ, ഇവൻ ആരാ പാർട്ടി? ആ പറഞ്ഞു, സാറിന് അറിഞ്ഞോടെ സാർ, ഇവിടെ ഹൈസ്കൂളിലെ ടീച്ചറായിരുന്നു, നല്ലൊരു സാറായിരുന്നു. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കുട്ടി ഉണ്ടായിരുന്നു, ആ കുട്ടി എന്തോ തെറ്റ് ചെയ്തപ്പം നോട്ട്ബുക്കും പുസ്തകം ബുക്കൊന്നും മുറിക്കാത്തിട്ട് അവനെ പൂട്ടി. കുട്ടി വിളിച്ചോളും, സാറേ എന്നതൊരു പാമ്പടന്ന് പോടാ എന്നെ പറ്റിക്കാനും. സാറ് വാതിൽ ഓർന്നില്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ശബ്ദം കേൾക്കുന്നില്ല. സാറ് എന്ന് വാതിൽ ഓർന്നപ്പം കുട്ടി മരിച്ചു കിടക്കുന്നു, പാമ്പ് ഇങ്ങനെ തത്തി ഉടർന്നിരിക്കുന്നു. ആ നിമിഷം ആ സാറിന് പ്രാന്തായിപ്പോയി. പാമ്പ കുട്ടി എന്ന് റോഡ് പറഞ്ഞ് റോഡെ പോവാണ്. ഞാൻ കോഴിക്കോട് മെഡിക്കോളേജ് എന്ന മനഃശാസ്ത്രന്മാരെ വിളിച്ചു വരുത്തി, ഒരു ഹിന്ദു പുരോഹിതനെ വിളിച്ചു വരുത്തി, മനഃശാസ്ത്രപരമായി അവനെ ഡീൽ ചെയ്ത്, എന്നിട്ട് ഈ പാപങ്ങൾ ക്ഷമിക്കാൻ വേണ്ടി ഒരു പൂജ നടത്തുന്നതെന്നും പറഞ്ഞ് ഈ മന്ത്രവാദി പോലുള്ള ആളിനെ പിടിച്ചിരുത്തി കുറേ പൂജയൊക്കെ നടത്തി, സ്വാഹ സ്വാഹ എന്നൊക്കെ പറഞ്ഞ് ഭസ്മമൊക്കെ വാരി എറിഞ്ഞ് പാവം എല്ലാം പോയെന്ന് അവനെ അങ്ങ് വിശ്വസിപ്പിച്ചു. ആ മനുഷ്യൻ്റെ പ്രാന്ത് പോയി, തിരിച്ചയാളെ സ്കൂളിൽ കയറി, പഠിപ്പിച്ചു, റിട്ടയർ ചെയ്തു. ആ കുട്ടിയുടെ വീട്ടുകാർക്ക് വേണ്ടിയാണ് സാർ ഒരുപാട് കാര്യങ്ങൾ പിന്നീട് ചെയ്തു. അപ്പോൾ പാപം ക്ഷമിക്കപ്പെടാൻ തോന്നിയാൽ അത് മാനസികമായ രോഗത്തിന് കാരണമാണ്. ഇനി 9, പ്രാർത്ഥിക്കും കിട്ടുന്നൊരു ഗുണം, നല്ല സ്വഭാവം ഉണ്ടാവുമെന്നുള്ളതാണ്. മേളിലൊരു ദൈവം ചോദിക്കാനുണ്ടെന്നും തോന്നിയാൽ മനുഷ്യൻ മര്യാദയ്ക്ക് ജോലി. പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കുമെന്ന് ചെട്ടിക്ക് തോന്നുമെങ്കിൽ ചെട്ടി ചതിക്കുകയല്ല, അവൻ മര്യാദയ്ക്ക് കച്ചവടം ചെയ്യും, ഒരു കുഴപ്പമില്ല. വോൾട്ടയറിൻ്റെ പ്രസിദ്ധമായ ഒരു വാചകമുണ്ട്. വോൾട്ടയർ നിരീശ്വരവാദിയായിരുന്നു, പഞ്ചുപ്പുളം ഉണ്ടാക്കിയ വോൾട്ടയർ, ഈശ്വരവിശ്വാസമില്ല. അപ്പോൾ ഞായറാഴ്ച രാവിലെ അവൻ ഭാര്യയെ കൊണ്ടുവന്ന് പള്ളിക്കകത്ത് കുർബാനയ്ക്ക് വിടും, എന്നിട്ട് അയാളെ മുറ്റത്തെ പാറപ്പുറത്ത് കയറിയിരിക്കും. കുർബാന കഴിഞ്ഞ് വരുമ്പോൾ ഭാര്യയെ കൊണ്ട് വീട്ടിൽ പോകും. സൺഡേ സ്കൂളിന് സമയമാകുമ്പോൾ അയാൾ 2 പെൺമക്കളെയും കൊണ്ടുവരും സൺഡേ സ്കൂളിന്. അയാൾ പുറത്ത് പാറപ്പുറത്ത് കയറിയിരിക്കും. സൺഡേ സ്കൂൾ കഴിയുമ്പോൾ പിള്ളേരെ വിളിച്ചുകൊണ്ട് വീട്ടിൽ പോകും. നാട്ടുകാർ ചോദിച്ച്, നീ എന്തൊരു മനുഷ്യനടയെ, നീ ദൈവമില്ല എന്ന് ലോകം മുഴുവൻ പ്രസംഗം നടക്കുക, നിൻ്റെ പെണ്ണുമുള്ള പള്ളി കൊണ്ട് വിടുക, പിള്ളേരെ സൺഡേ സ്കൂളിന് വിടുക. അപ്പോൾ വോൾട്ടയർ പ്രസിദ്ധമായൊരു വാചകം പറഞ്ഞു, ഈവൻ ഇഫ് ദർ ഇസ് നോ ഗോഡ് ലെറ്റ് എസ് ഇൻവെൻറ്റ് വൺ സോ ദാറ്റ് മൈ വൈഫ് വിൽ ബി ചേസ് ടുവേർഡ്സ് മീ ആൻഡ് മൈ സെർവൻറ്റ് വിൽ നോട്ട് ചീറ്റ് മീ. വോൾട്ടയർ ദൈവത്തെ വേണ്ട, ഭാര്യയും വേലക്കാരനും ഈശ്വരവിശ്വാസി ആയിരിക്കണമെന്ന് വലിയ നിർബന്ധം. ഇതാണ് പ്രാർത്ഥിക്കുന്ന മനുഷ്യന് സൽസഭ ഉണ്ടാവും. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം കിട്ടും, പാവക്കറവും, അതൊക്കെ നമ്മൾ വിശ്വസിക്കുന്നു. അതിനപ്പുറത്തായി ആരോഗ്യം കൂടാനും ഓർമ്മശക്തി കൂടാനും ബുദ്ധി വർദ്ധിക്കാനും പ്രാന്താശുപത്രി പോകാതിരിക്കാനും സൈക്കോ സോമാറ്റിക് രോഗങ്ങളിൽ നിന്ന് മോചനം നേടാനും നല്ല സ്വഭാവം ഉണ്ടാവാനും പാപഭീതി കൊണ്ട് ശരീരത്തിൽ രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാനും മനസ്സിന് സന്തോഷം കൂടാനും മനസ്സിന് ഭീതി ഉണ്ടാകാതെ പരീക്ഷ എഴുതാനും ഒക്കെയുള്ള കപ്പാസിറ്റി പ്രാർത്ഥിക്കുന്നതിന് കിട്ടുന്നൊരു അത്ഭുതമാണ്.
ഇത് യുവാക്കളോട് പറഞ്ഞ് മനസ്സിലാക്കണം, എങ്കിലേ അവർക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ശാസ്ത്രം അത്ഭുതകരമായൊരു കാര്യം കണ്ടെത്തിയിരിക്കുന്നു, അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. 4 വയസ്സിന് മുമ്പ് കുട്ടികൾക്ക് ദൈവം, പ്രാർത്ഥന ഇതൊന്നും പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. കാരണം ദൈവവും പ്രാർത്ഥനയൊക്കെ മനുഷ്യൻ പഠിക്കുന്നത് സെർബ്രം കൊണ്ടല്ല, റീസണിങ് കൊണ്ടല്ല. സെർബ്രത്തിന് തൊട്ട് താഴെ സെർബല്ലം എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്, 200 ഗ്രാമുള്ള സെർബല്ലം. അതിൻ്റെ വലതുവശത്ത് പാരട്ടോ സെർബല്ലം എന്നതിൻ്റെ ഭാഗമുണ്ട്. ഈ പാരട്ടോ സെർബല്ലം ഉപയോഗിച്ചിട്ടാണ് ദൈവവും വിശ്വാസവും പ്രാർത്ഥനയൊക്കെ മനുഷ്യൻ പഠിക്കുന്നത്. 4 വയസ്സുവരെ ഈ പാരട്ടോ സെർബല്ലം വളരത്തില്ല. 4 വയസ്സാവുമ്പോൾ പതുക്കെ പാരട്ടോ സെർബല്ലം ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. 4 വയസ്സോട്ട് 16 വയസ്സുവരെ വളരുള്ളൂ, പിന്നെ അത് വളരത്തില്ല. ഈ 4 വയസ്സുള്ള 16 വയസ്സുള്ള ഒരു കാലഘട്ടത്തിൽ, 4 വയസ്സ് മുതൽ 7 വയസ്സുള്ള ഒരു സമയമാണ് വിശ്വാസം കുട്ടികളെ തലച്ചോറിൽ പതിയുന്നത്. അങ്ങനെ ആ 4 വയസ്സോട്ട് 7 വയസ്സുള്ള ഒരു പ്രായത്തിൽ, UKG, Standard 1, Standard 2 ഈ പ്രായത്തിൽ കുട്ടികളിൽ ഈശ്വര വിശ്വാസവും പ്രാർത്ഥനയും ഉണ്ടാക്കിയാൽ മരണം വരെ ആ കുട്ടിക്ക് ആ വിശ്വാസം പോകുകയില്ല. എനിക്ക് 4 വയസ്സായപ്പോൾ എൻ്റെ അമ്മയുടെ അപ്പൻ്റെ കൂടെ ഞാൻ നിൽക്കുന്നത്. അച്ഛനും എൻ്റെ അമ്മയുടെ അപ്പനും ആറടി പൊക്കമുള്ളൊരു മനുഷ്യനാണ്. എന്നെ കൊണ്ട് പള്ളിയിൽ പോകും. അച്ഛനിങ്ങനെ കുർബാന കഴിഞ്ഞ് കാസായം പേലസായം കൊണ്ട് ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ ഉണ്ടല്ലോ, വല്യപ്പച്ചൻ എന്നെ എടുത്തൊരു പൊക്കോ, ഇങ്ങനെ 6 അടി പൊക്കമുള്ള വല്യപ്പൻ എന്നെ എടുത്ത് പൊക്കുമ്പോൾ ഞാനൊരു 7 അടി പൊക്കം, ഏതാണ്ട് അച്ഛൻ്റെ കാസായുടെ ലെവലാവും ഞാൻ. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഈ മണ്ണിയടി ഇമ്പഹുള്ളൂ എല്ലാം കൂടെ കാണുമ്പം സ്വർഗത്തിൽ നിന്ന് ഈശ്വരൻ ഇറങ്ങി വരുന്നു എന്നൊരു തോന്നൽ ആ 4 വയസ്സിലെൻ്റെ ഹൃദയത്തിലോട്ട് കയറിയതാണ്. ഞാൻ കേരളത്തിലെ DGP ആയിരിക്കുന്ന സമയത്തും പള്ളിയിൽ പോകുമ്പം ഈ കാസായം പ്രദേശം കണ്ട് അച്ഛൻ തിരിഞ്ഞ് വരുമ്പോൾ എനിക്ക് കൈ ഉറക്കും. കാരണം ഇതോ ദൈവം ഇറങ്ങി വരുന്നുവെന്ന് ആ 4 വയസ്സിൽ ഉള്ളിലോട്ട് കയറിയ ഒരു വികാരമുണ്ടല്ലോ. DGP ആയിരിക്കുന്ന കാലത്തും ആ കാസായം പ്രദേശം കണ്ട് അച്ഛൻ തിരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാവുകയാണ്. ഇതാണ് പാരട്ടോ സെർബലം ഡെവലപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് വിശ്വാസത്തിൽ മക്കൾ വളരണമെങ്കിൽ 4 വയസ്സോട്ട് 7 വയസ്സുള്ള കാലഘട്ടം, UKG, Standard 1, Standard 2 ഈ 3 വർഷങ്ങൾ ശ്രദ്ധിക്കാം.